हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्णा। ओम अज्ञानतिमिरान्धस्य नानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्ण पादान् सहगण ललिता श्री विशाखान्वितांश्च नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिनि नामिने नमाचार्य पादाय निताय कृपाप्रदायिने गौरकदादामताय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते सप्त काञ्चन गौरङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। ശ്രീ രാധാഗോവിന്ദ് മന്ത്രി സ്വാമി ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അധ്യായം 6 ധ്യാനയോഗം. ഇതിൽ നമ്മൾ എന്താ പഠിച്ചത്? കഴിഞ്ഞ ദിവസം നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ഇവിടെ എന്താണ് ധ്യാനയോഗം, അതിൽ എങ്ങനെയാണ് അഷ്ടാംഗ യോഗയാണ് ഇതിനെക്കുറിച്ച് ഇതിൽ പറയുന്നത് അല്ലെ. എങ്ങനെ വേണം അത് ചെയ്യാൻ, എവിടെ ഇരിക്കണം, ഇതൊക്കെ പറഞ്ഞു അല്ലെ. എന്ത് പറഞ്ഞു ആദ്യം തന്നെ ഭഗവാൻ? എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് നമ്മള് ശരീരത്തെയും അതുപോലെ കഴുത്ത് അല്ലെ, കഴുത്തും യജുരേഖ അല്ലെ, നേർരേഖയിൽ ഇരിക്കും, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണം പറഞ്ഞു. പിന്നെ എവിടെ പോയി ഇരിക്കണം പറഞ്ഞു? വിജന സ്ഥലത്ത് പോയി ഇരിക്കാൻ പറഞ്ഞു അല്ലെ. വിജന സ്ഥലത്ത് പോയി എങ്ങനെ ഇരിക്കണം? കുശപ്പുല്ല് വിരിച്ച് അതിന്റെ മുകളിൽ മാൻതോല് വിരിച്ച് അതിന്റെ മുകളിലൊരു തുണിയും വിരിച്ച് അല്ലെ. അതിന്റെ ഉയരം എന്താണ്? അധികം ഉയരം ഉണ്ടാവാൻ പാടില്ല, എങ്ങനെ ഇരിക്കണം നമ്മള്? പിന്നെ കണ്ണുകളെയൊക്കെ മൂക്കിന്റെ അറ്റത്തേക്ക് അല്ലെ, ആസാദ്വാരത്തിന്റെ അറ്റത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് മനസ്സിലെ എല്ലാ ചിന്തകളും അതുപോലെ എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ മുക്തനായി യോഗാരൂഢനാവണം എന്ന് പറഞ്ഞാൽ ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് യോഗാരൂഢനായി തീരണം എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ എങ്ങനെയുള്ളവർക്ക് പിന്നെ യോഗിയാവാൻ പറ്റില്ല പറഞ്ഞു? ഇങ്ങനെയുള്ളവർക്കാണ് അധികം ആഹാരം കഴിക്കുന്നവർക്കും ആഹാരം കഴിക്കാതിരിക്കുന്നവർക്കും ഉറങ്ങുന്നവർക്കും ഉറക്കം തീരെ കുറവുള്ളവർക്കും യോഗിയാവാൻ പറ്റില്ല. പിന്നെ എന്ത് പറഞ്ഞു? മനസ്സിന്റെ കാര്യം പറഞ്ഞു അല്ലെ. മനസ്സ് ആർക്കാണ് ശത്രു, ആർക്കാണ് ബന്ധു പറഞ്ഞു. ആർക്കാണ് ബന്ധു ആകുന്നത്? മനസ്സ് ഭക്തന്മാരായിട്ടുള്ളവർക്ക്, മനസ്സിനെ ജയിച്ചവർക്ക്, മനസ്സിനെ അനുസരിക്കുന്നവർക്കല്ല, മനസ്സിനെ ജയിച്ചവർക്ക് മനസ്സ് ബന്ധുവും മനസ്സിനെ അനുസരിക്കുന്നവർക്ക് മനസ്സ് എന്തായിരിക്കും? ശത്രുവുമായിരിക്കും പറഞ്ഞു അല്ലെ. പിന്നെ എന്ത് മനസ്സിലാക്കി നമ്മള്? ഇന്ദ്രിയം പരിപൂർണമായിട്ട് നിയന്ത്രിച്ചാൽ മാത്രമേ ഒരാൾക്ക് യോഗിയാവാൻ സാധിക്കുള്ളൂ അല്ലെ. ഒട്ടും തന്നെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കാതെ ഫുള്ളി കൺട്രോൾഡ് ആയിരിക്കണം നമ്മള്. പിന്നെ എന്ത് മനസ്സിലാക്കി നമ്മള്? ഒരു കെട്ടാത്ത ഒരു തീനാളം പോലെ ആയിരിക്കണം ഒരു യോഗി. പിന്നെ എല്ലാവരെയും സമഭാവനയോടെ കാണണം. ആ വ്യക്തിക്ക് ആരോടും ഒരു ശത്രുത ഉണ്ടാവാൻ പാടില്ല, ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല. എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും മുക്തനായി ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് അങ്ങനെയുള്ള ഒരാള് യോഗാരൂഢൻ, യോഗി എന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു അല്ലെ. ഇനി അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട് അടുത്ത ശ്ലോകത്തില്. നമ്മള് 33, 34 ശ്ലോകം വരുന്ന 33 അല്ലേ? ഇതുവരെയല്ലേ നമ്മൾ നോക്കിയത്? അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. നമ്മൾ ഇനി 33-ാമത്തെയാണ് നമ്മൾ നോക്കാനുള്ളത്. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്തഃ സാമ്യേന മധുസൂദന
ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാസ്ഥിതിം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായി എനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് തുറന്നു പറയാണല്ലേ. ഇപ്പൊ ഇത്രയും കൺട്രോൾ, ഒരുപാട് റൂൾസ് പറയാണ് ഇപ്പൊ യോഗയില് അല്ലെ. ആഹാരം, എന്താ ആസനം, അങ്ങനെ കുറെ റൂൾസ് റെഗുലേഷൻസ് ഉണ്ട് ഈ യോഗ. അഷ്ടാംഗ യോഗയില് ഒരുപാട് റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്. മനസ്സിനെ ഒരുപാട് നിയന്ത്രിക്കണം. അവിടെ ഇവിടെ പോകുന്ന മനസ്സിനെയൊക്കെ എന്താണ് ഒരു ഉദാഹരണം പറഞ്ഞത്, ഒരു കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുമ്പോ അതിനെ പിടിച്ചു കൊണ്ടിരുന്ന പോലെയാണ് നമ്മളെ മനസ്സ് പല വഴിക്ക് ഇങ്ങനെ ഓടിപ്പോകും അല്ലെ. കുരങ്ങന്റെ പോലെയാണ് മനസ്സെന്ന് പറയും. ആ മനസ്സിനെ പിടിച്ചു കൊണ്ടുവന്നോണ്ടിരിക്കണം എന്ന് പറയുന്നുണ്ട് ഭഗവാൻ അല്ലെ. അങ്ങനെ മാത്രമേ നമുക്ക് യോഗയില് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, ഇത് വളരെ ബുദ്ധിമുട്ടാണ്, അപ്രായോഗികമാണെന്ന് തോന്നുന്നു ഈ ചഞ്ചല മനസ്കനായ എനിക്ക്. അതായത് അർജുനൻ ആരാണ് ചഞ്ചല മനസ്കൻ എന്ന് അർജുനൻ സ്വയം പറയുമ്പോ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ദ്രൗപദി സ്വയംവരം ആ സമയത്ത് അർജുനൻ നേരിട്ട ഒരു എന്തായിരുന്നു, മുകളിലൂടെ കറങ്ങുന്ന ഒരു മത്സ്യത്തിന്റെ കണ്ണിൽ നോക്കി അമ്പെയ്യണം. അത് മുകളിലല്ല നോക്കേണ്ടത്, താഴെയുള്ള വെള്ളത്തിൽ നോക്കിക്കൊണ്ടാണ് ആ മത്സ്യത്തെ അമ്പെയ്ത് വീഴ്ത്തേണ്ടത്. അപ്പൊ ആ വെള്ളത്തിന്റെ ചലനം നോക്കി അതിനനുസരിച്ച് മനസ്സിനെ ഉറപ്പിച്ച് ആ മത്സ്യത്തിന്റെ മുകളിലിരിക്കുന്ന മത്സ്യത്തിന്റെ കണ്ണിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അമ്പെയ്ത് വീഴ്ത്തുന്നയാളാണ് ആര്? അർജുനൻ. ആ അർജുനനാണ് പറയുന്നത് ചഞ്ചല മനസ്കനായി എനിക്ക് താങ്ങാവുന്നതല്ല എന്ന് തോന്നുന്നു അല്ലെ. അപ്പൊ പിന്നെ നമ്മളെ കാര്യം പറയേണ്ടതുണ്ടോ? അപ്പൊ അടുത്ത ശ്ലോകം അർജുനൻ പറയുന്നു, ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാദീ ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓ പറയുന്നു, യോഗാനുഷ്ഠാനം ചെയ്യുക എന്നത് ഈ കലികാലത്തിൽ ഒരു സാധാരണ മനുഷ്യന് സാധ്യമല്ല. വിദ്യാലയങ്ങളിലും സംഘടനകളിലും യോഗാനുഷ്ഠാനം അനുകരിച്ചു പോരുന്നവർ അതിൽ സംതൃപ്തരാണെങ്കിൽ തന്നെയും തീർച്ചയായും സമയം പാഴാക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. ഇപ്പൊ സ്കൂളുകളിലൊക്കെ യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അല്ലെ. അത് വെറും ടൈം പാസ് ആണെന്ന് പറയുന്നു. മനുഷ്യന് മനോനിയന്ത്രണം പ്രയാസമുള്ളതാണ്. ഭൗതിക ദേഹമാകുന്ന രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി. മനസ്സ് കടിഞ്ഞാണ്, ഇന്ദ്രിയങ്ങൾ കുതിരകളും അത്രേ. മനസ്സിന് വഴികാട്ടേണ്ടതാണ് ബുദ്ധി. എങ്കിലും തന്റെ വാശിയും ബലവും കൊണ്ട് പലപ്പോഴും അത് ബുദ്ധിയെ കീഴടക്കുന്നു. മനസ്സിനെ പിടിച്ചു നിർത്താൻ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത് പോലെ ഹരേ കൃഷ്ണ എന്ന മോക്ഷദായക മഹാമന്ത്രം ഏറ്റവും വിനയത്തോടെ ജപിക്കുക. അപ്പോ അർജുനൻ പറയുന്നു മനസ്സിനെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല എന്നല്ല. ഇവിടെ പറയുന്നു ഭൗതിക ദേഹമാകുന്ന രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. ആ ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി. അപ്പൊ അതിന്റെ സാരഥി എന്ന് പറയുന്നത് ബുദ്ധിയാണ്. മനസ്സ് കടിഞ്ഞാണ്, ഇന്ദ്രിയങ്ങൾ കുതിരകളും അത്രേ. അപ്പൊ ആ ഇന്ദ്രിയങ്ങളുടെ കടിഞ്ഞാണ് മുറുക്കെ പിടിച്ചാൽ മാത്രമേ എന്ത് സംഭവിക്കുകയുള്ളൂ, അതിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ അല്ലെ. ആ കടിഞ്ഞാണ് വിട്ടു കഴിഞ്ഞാൽ എന്താണ്, ഇന്ദ്രിയങ്ങൾ വലിച്ചോണ്ട് പോകും മനസ്സിനെ അല്ലെ. അതാണ് നമ്മുടെ അവസ്ഥ. അങ്ങനെയാണ് അതിന്റെ ഗതി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം പറയുന്നേ നോക്കാം നമുക്ക്. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. ഇപ്പോ ഭഗവാൻ രണ്ട് മാർഗം പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് വളരെ ഡിഫിക്കൽട്ടാണ് നമുക്ക് ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്, അടക്കി നിർത്തുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് തന്നെയാണ്. ഒരു നല്ല പ്രയാസമുള്ള ഒരു കാര്യമാണ്. പക്ഷെ രണ്ട് കാര്യം ചെയ്താൽ മതി. എന്താണ്? യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം അല്ലെ. മനസ്സിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ വീണ്ടും പിടിച്ചു കൊണ്ടുവരണം. അപ്പൊ ആദ്യം ഒരു 10 മിനിറ്റേ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. ഇപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താണ്, ഒരു 15 മിനിറ്റ്, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ, അങ്ങനെ ആകുമ്പോ അത് പ്രാക്ടീസ് ചെയ്ത് വരും. പിന്നെ നിസ്സംഗത കൊണ്ടും, നിസ്സംഗത പറഞ്ഞാൽ എന്താണ്, ഡിറ്റാച്ച്മെന്റ് അല്ലെ. ഒന്നിനോട് ഒരു സംഗത, അതായത് ഒന്നിനോട് അറ്റാച്ച് ചെയ്യാതിരിക്കുന്ന ഒരു സ്ഥിതി, അങ്ങനെ വന്നു കഴിഞ്ഞാലും മാത്രമേ അത് സാധിക്കുള്ളൂ. വഴക്കമില്ലാത്ത മനസ്സിനെ നിയന്ത്രിക്കാൻ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും സാധിക്കുമെന്നാണ് ഭഗവാന്റെ ഉപദേശം. ഭഗവത് അർപ്പണമായിട്ടല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുന്നത് കൊണ്ട് എളുപ്പത്തിൽ വൈരാഗ്യം നേടാം. അപ്പൊ ഭഗവാന് സമർപ്പിക്കാത്ത കാര്യങ്ങളിൽ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ പിൻവലിയണം. അങ്ങനെയാണെങ്കിൽ എളുപ്പത്തിൽ ഡിറ്റാച്ച്ഡ് ആവാമെന്ന് പറയുന്നു. ഭക്തിയുടെ സേവനം കൊണ്ട് മനസ്സ് ഭൗതിക ഉദ്ദേശങ്ങളിൽ നിന്ന് പിന്മാറുമ്പോൾ
ഒരാൾ ദിവ്യ സംതൃപ്തി അടയുന്നു. കൃഷ്ണനെ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് ദുരിതം അനുഭവിക്കുന്ന രോഗിക്ക് പഥ്യഭോജനവും അത്രേ. ഈ ചികിത്സയാണ് കൃഷ്ണാബോധ പ്രക്രിയ. അപ്പോ ഭഗവാന് നിവേദിച്ച പ്രസാദം അല്ലെ, ഭഗവാനെ നിവേദിച്ച് ആ പ്രസാദം സ്വീകരിക്കുന്നത് കൊണ്ട് ദുരിതം അനുഭവിക്കുന്നത് രോഗിക്ക് പഥ്യഭോജനമാണെന്ന് പറയുന്നത്. എന്ത് ദുരിതമാണ് ഇവിടെ നമ്മൾ അനുഭവിക്കുന്നത്? 3 ക്ലേശങ്ങളും പിന്നെ ജന്മമൃത്യു ജരാവ്യാധി. ഇതിനുള്ള ചികിത്സയാണ് കൃഷ്ണാബോധ പ്രക്രിയ എന്ന് പറയുന്നത്. അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതിഃ വശ്യാത്മനാ തു യതതാ ശക്യോ വാപ്തുമുപായതഃ. മനോനിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വീണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം സുനിശ്ചിതമാണ് താനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാന്റെ അഭിപ്രായമാണ് ഇവിടെ പറയുന്നത് അല്ലെ. എന്താ പറയുന്നത്? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവന് ആത്മസാക്ഷാത്കാരം ലഭിക്കില്ല. പിന്നെയോ മനസ്സിനെ വേണ്ടും വിധത്തിൽ കീഴടക്കി ശ്രമിക്കുന്നവന് വിജയം സാധിക്കും, വിജയം ഉറപ്പിക്കാം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കുക മാത്രമേ ഒരു വഴിയുള്ളൂ. അതില്ലെങ്കിൽ ഒരു രക്ഷയില്ല എന്ന് ഭഗവാൻ പറയുന്നു. മനോനിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനോനിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. ഭക്തൻ നിരന്തരം പ്രേമപൂർവകമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തി മനസ്സിനെ സ്വാധീനിക്കണം. കൃഷ്ണാബോധത്തിൽ മുഴുകാതെ ഒരാൾക്ക് മനസ്സിനെ തുടർച്ചയായി നിയന്ത്രിക്കാനാവില്ല. എസ്പെഷ്യലി ഈ പറയുന്ന അഷ്ടാംഗ യോഗ എപ്പോഴും പ്രാക്ടിക്കൽ ആയിരുന്നിരിക്കും. സത്യയുഗത്തിൽ ഇത് പ്രാക്ടിക്കൽ ആയിരിക്കും. കാരണം വ്യക്തികൾക്ക് എന്താണ്, ഒരുപാട് ആയുസ്സുണ്ട്. അതുപോലെ നമ്മൾക്ക് ഈ വേദങ്ങളും അതൊക്കെ പഠിക്കാനും അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് സമയമുണ്ട്. പക്ഷെ ഈ കലികാലത്തിൽ എല്ലാവർക്കും എന്താണ്, എല്ലാം ആസ്വദിക്കാനാണ് ഭയങ്കര വ്യഗ്രത അല്ലെ. നമ്മൾ നാളെ മരിച്ചു പോവോ എന്നുള്ളൊരു ഭയമാണ്. അതുകൊണ്ട് എല്ലാം ഇന്ന് തന്നെ ആസ്വദിച്ച് തീർക്കാനുള്ള ഒരു വ്യഗ്രതയാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ എന്താണ്, ഈ ഇന്ദ്രിയ നിയന്ത്രണം എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. അപ്പൊ ഈ കലികാലത്തിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് ഭക്തിയോഗം തന്നെയാണ്. അർജുന ഉവാച അയതിശ്രദ്ധയോപേതോ യോഗാചലിത മാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാംഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? അപ്പൊ അർജുനൻ ഇതേപോലെ ഒരു ശ്ലോകം 3-ാമത്തെ അധ്യായത്തിലും ചോദിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? നമുക്ക് എന്താ ചോദിക്കുന്നത്? ആരോ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നത് പോലെ എന്തിനാണ് ആളുകൾ തെറ്റ് ചെയ്യുന്നത് കൃഷ്ണ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ 3-ാമത്തെ അധ്യായത്തിൽ 37-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഉത്തരം പറയുന്നു. എന്താണ്? ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേന മിക വൈരിണം. അല്ലെ, ഇവിടെ അർജുനൻ എന്താ ചോദിക്കുന്നത്? വിജയം പ്രാപിക്കാത്ത, അല്ലെ, ഇത്രയും കൺട്രോൾ ചെയ്യണം നമ്മള് ഒരു യോഗ ചെയ്യാനായിട്ട്. അപ്പൊ അതില് വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്താണ്? അയാൾ സക്സസ്ഫുൾ ആയില്ല. പരിശ്രമം ചെയ്തു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു, അല്ലെ, യോഗം ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ ഫെയിലിയർ ആയിപ്പോയി. ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? അതായത് തുടക്കത്തിൽ അയാൾ വളരെ ഉത്സാഹത്തോടു കൂടി, ആരംഭ ശൂരത്വം എന്നൊക്കെ പറയല്ലേ, വളരെ ഉത്സാഹത്തോടു കൂടി ചെയ്തു. പക്ഷെ എപ്പോഴോ നിർത്തിയിട്ട് വീണ്ടും ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് പിന്മാറിപ്പോയി. ആ യോഗിക്ക് എന്താണ് സംഭവിക്കുക എന്നാണ് അർജുനൻ അടുത്തതായിട്ട് ചോദിക്കുന്നത് ഭഗവാനോട്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് അഥവാ യോഗ ദർശനത്തിലേക്കുള്ള വഴി ഭഗവത്ഗീത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജീവാത്മാവിന്റെ മൂലസ്വരൂപത്തെയും ഭഗവാനുമായുള്ള ബന്ധത്തെയും മനസ്സിലാക്കേണ്ടതുണ്ട്. നഷ്ടപ്പെട്ടു പോയ ആ ബന്ധം പുനഃസ്ഥാപിച്ച് കൃഷ്ണാബോധത്തിന്റെ കാഷ്ടയിൽ എത്തേണ്ടത് എങ്ങനെയാണ് എന്ന് അറിയേണ്ടതുണ്ട്. ബദ്ധനായ ജീവാത്മാവ് ആധ്യാത്മിക ചര്യയിൽ യമനിയമങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും പ്രലോഭനങ്ങളാൽ വശീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പ്രശ്നം എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മൾ ഫോഴ്സ്ഫുള്ളി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് ഈ യോഗത്തില് വീണു പോകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുന്നത്. അർജുനൻ വീണ്ടും ചോദിക്കുകയാണ്, കച്ചിന്നോ ഭയവിഭ്രഷ്ടഃ ചിന്നാഭ്രമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണഃ പഥി. ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കൃഷ്ടം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ?
അപ്പൊ അർജുനന്റെ സംശയം വീണ്ടും അർജുനൻ ക്ലാരിഫൈ ചെയ്യാണ്. അതായത് അതീന്ദ്രിയ മാർഗത്തിൽ പാതി വഴിയിൽ പോയി അവിടെ വീണുപോയി. അതായത് എല്ലാം പോയി അല്ലെ, ഒന്നും അതീന്ദ്രിയത്തിൽ ഒട്ടും പുരോഗമിക്കാൻ സാധിക്കാതെ വീണുപോയി. എന്നിട്ട് ഭൗതികതയും ഇല്ല, ആധ്യാത്മികവും ഇല്ല. ആ ഒരു അവസ്ഥയിലായിട്ട് ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഭൗതികവാദികൾക്ക് അതീന്ദ്രിയ സത്തയിൽ താല്പര്യമില്ല. സാമ്പത്തിക അഭിവൃദ്ധി മൂലം ഉണ്ടാകുന്ന ഭൗതിക ഉത്കർഷത്തിലാണ് അവർക്ക് കൂടുതൽ താല്പര്യം. കൃഷ്ണന്റെ ഒരംശമാണ് താൻ എന്നുള്ള ബോധത്തിന്റെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ വഴിയെ കുറിക്കുന്നതാണ് ബ്രഹ്മണപതി. പരമമായ നിരപേക്ഷ തത്വത്തിന്റെ സമ്പൂർണ്ണ പ്രത്യക്ഷീഭാവമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള അത്യുത്തമ മാർഗം ഭക്തിയോഗം അഥവാ നേരിട്ടുള്ള കൃഷ്ണബോധ പദ്ധതിയാണ്. ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷതഃ ത്വദന്യ സംശയസ്യാസ്യ ചേതാനഹ്യുപപദ്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം. അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങേയല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. ഓ ഭഗവാനോട് അർജുനൻ പറയാണ്, ഇതാണ് എന്റെ സംശയം. അതായത് ഒരു യോഗി പാതി വഴിയിൽ വെച്ച് ബ്രേക്ക് ആയിപ്പോയി അല്ലെ, യോഗാരൂഢനായി പോവാൻ ശ്രമിച്ചു, പക്ഷെ അതിലും പൂർണ്ണത നേടിയില്ല. ആ വ്യക്തിക്ക് ഭൗതികതയിലും പൂർണ്ണത ഉണ്ടാവില്ല അല്ലെ, കുറെ സമയം അങ്ങനെ പോയി. പിന്നെ വീണ്ടും അത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ എന്താണ്, വീട്ടിലുള്ളവരൊക്കെ തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അവിടെയും ഇല്ല ഇവിടെ ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെയുള്ള ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി നശിച്ചു പോവാണ്. ആ വ്യക്തിയുടെ ഗതി എന്താണ്? ഇതാണ് അർജുനൻ. ഭഗവാൻ അല്ലാതെ മറ്റാർക്കും ഈ സംശയം നിവർത്തിച്ചു തരാൻ സാധിക്കില്ല എന്നും അർജുനൻ ഇവിടെ പറയുന്നു. ഭൂതം, വർത്തമാനം, ഭാവി എന്നീ മൂന്നിനെയും അറിയുന്നത് ഭഗവാൻ മാത്രമാണ്. എന്നാൽ അദ്ദേഹത്തെ ആർക്കും അറിഞ്ഞുകൂടാ. കൃഷ്ണനെയും കൃഷ്ണാബോധമാർന്ന ഭക്തനും മാത്രമേ വസ്തുതകളെ യഥാർത്ഥമായി അറിയാൻ കഴിയൂ. കൃഷ്ണനോട് സദൃശനായോ കൃഷ്ണനേക്കാൾ ഉന്നതനായോ ആരുമില്ല. അപ്പൊ ഭഗവാന് മാത്രമാണ് ഈ ഒരു സംശയത്തിന് ഉത്തരം പറയാൻ സാധിക്കുക. അതുകൊണ്ട് ഭഗവാനെ ഉത്തരം പറഞ്ഞു തരണം എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് നോക്കൂ. ശ്രീ ഭഗവാനുവാച പാർത്ഥനൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താത ഗച്ഛതി. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. അപ്പോ ഭഗവാൻ ഡിക്ലെയർ ചെയ്യാൻ എന്താണ് പറയുന്നത്? മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആധ്യാത്മിക ജ്ഞാനിക്ക്, അതായത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് അല്ലെങ്കിൽ ഭഗവാനെ പ്രാപിക്കണം എന്ന ആഗ്രഹമെങ്കിലും ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി യോഗത്തിന് പോകുന്നത് അല്ലെ, അപ്പൊ യോഗം ചെയ്യുന്നത്. അപ്പൊ ആ ആഗ്രഹമുള്ള വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി വരില്ല. അപ്പൊ നന്മയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ദുർഗതി വരില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭൗതിക ധർമ്മങ്ങളെല്ലാം ത്യജിച്ച് ഭഗവാന്റെ ചരണങ്ങളിൽ ആശ്രയം തേടുന്നവർക്ക് ഒരു വിധത്തിലും നഷ്ടമോ പതനമോ ഉണ്ടാവില്ല. മറിച്ച് ഭക്തിയില്ലാത്ത ഒരാൾ തന്റെ കർത്തവ്യങ്ങൾ തികച്ചും നിറവേറ്റിയിരുന്നാലും യാതൊരു ഗുണവും നേടുന്നില്ല. ആധ്യാത്മിക കർമ്മങ്ങളുടെ ശരിയായ നിർവഹണത്തിൽ പരാജയപ്പെടുന്നവൻ പ്രതികരണങ്ങൾക്ക് വിധേയനാകേണ്ടി വരും. എന്നാൽ ഭാഗവതം ഉറപ്പു തരുന്നത് ആ പരാജിതനായ യോഗിക്ക് വിഷമിക്കേണ്ടതില്ലെന്നാണ്. കൃഷ്ണാബോധപൂർവമായ കർമ്മം മാത്രമാണ് ശ്രേയസ്സിന് കാരണമാകുന്നത്. ആ വഴിക്ക് മുന്നേറാൻ വേണ്ടി കൃഷ്ണാബോധ മാർഗത്തിൽ പുരോഗതിക്കാൻ എന്ത് ശാരീരിക ക്ലേശത്തെയും സ്വമേധയാ സ്വീകരിക്കുന്നവനെ തികഞ്ഞ അതീന്ദ്രിയജ്ഞാനിയും മഹാതപസ്യം എന്ന് തന്നെ കരുതാം. അഷ്ടാംഗ യോഗ പദ്ധതിയുടെ അന്തിമ ലക്ഷ്യം കൃഷ്ണാബോധമാണ്. അപ്പോ ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മള് ഭഗവാന്റെ ഒരു സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭഗവാനുമായിട്ടൊരു കണക്ഷൻ വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തന്നെയും ആ വ്യക്തിക്ക് ഈ ലോകത്തിലാകട്ടെ പരലോകത്തിലാകട്ടെ നാശമില്ല. അവർക്ക് ഒരിക്കലും ദുർഗതി സംഭവിക്കില്ല. ഇതേ കാര്യം ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഇല്ലേ, നമ്മൾ വളരെ കുറച്ചാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾ ആ മഹാഭയങ്ങളിൽ നിന്ന് മുക്തി നേടുന്നു എന്ന് 2-ാമത്തെ അധ്യായത്തിൽ. അതാണ് സാംഖ്യയോഗ പറയുന്നത് ഗീത വിഷയ സംഗ്രഹം എന്ന് ശ്രീല പ്രഭുപാദർ പേരിടാൻ കാരണം. എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഭഗവാൻ ആ ഒരു 2-ാമത്തെ അധ്യായത്തില്. പ്രാപ്യ പുണ്യകൃതാം ലോകാൻ കുഷിത്വാ ശാശ്വതി സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോ വിജായതേ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്, നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. പ്രാപ്യ പുണ്യകൃതാം ലോകാൻ കുഷിത്വാ ശാശ്വതി സമാഹ
ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോപി ജായത്തെ. ശുചീനാം ശ്രീമതാം ഹരേ കൃഷ്ണ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഒരു ലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പോ എന്താണ് സംഭവിക്കുന്നത്? യോഗത്തിൽ പരാജിതനാകുന്നയാള് പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിക്കുന്നു. അതായത് ആ വ്യക്തി ചെയ്യുന്നത് എന്താണ്? ഭഗവാനെ പ്രാപിക്കണം എന്ന് ആഗ്രഹിച്ചു, പക്ഷെ പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പക്ഷെ ആ പ്രവൃത്തിക്ക് എന്താണ് ഗുണമുണ്ടല്ലേ? അതിന് ഉപരിലോകങ്ങളിലേക്ക്, സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് പോയി കുറെ വർഷങ്ങളോളം ആനന്ദം അനുഭവിച്ച് അതിനുശേഷം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി അല്ലെ, തിരിച്ചു വരണം. പക്ഷെ എങ്ങനെയാണ് തിരിച്ചു വന്നിട്ട് എവിടെയാ പോകുന്നത്? ശുചീനാം ശ്രീമതാം ഗേഹേ അല്ലെ, അങ്ങനെയുള്ളൊരു വീട്ടിലേക്ക് സംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പോ നല്ല ഒരു കുടുംബത്തില് ആധ്യാത്മികമായിട്ട് പുരോഗതിക്കാൻ ഒരു സാഹചര്യം ഉള്ള ഒരു കുടുംബത്തില് ആ വ്യക്തി വന്ന് ജനിക്കുന്നു. ആ വ്യക്തി ഇവിടെ നിന്ന് പരാജിതനായി ശരീരം ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് പോയി കുറെ കാലം പുണ്യം അനുഭവിച്ച് സുഖം അനുഭവിച്ച് വീണ്ടും ഈ ഭൗതിക ലോകത്തേക്ക്, എപ്പോഴാണോ ആ പുണ്യമൊക്കെ തീർന്നു കഴിയുമ്പോൾ ഇവിടെ എവിടെയാണ് ജനിക്കുക? ഈ ചെയ്ത പുണ്യത്തിന്റെ റിസൾട്ടായിട്ട് അത്തരത്തിൽ ഉന്നതമായിട്ടുള്ള ഒരു കുടുംബത്തിൽ. നമ്മൾക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഒരുപാട് തരത്തിലുള്ള ആളുകളെ കാണും അല്ലെ. കുറെ ആൾക്കാർ നല്ല ഒരു കുടുംബത്തിലായിരിക്കും, ചിലര് തീരെ പൊട്ട കുടുംബത്തിലായിരിക്കും ഉണ്ടാവുക അല്ലെ. അവർ അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. നമുക്ക് ഭയങ്കര സിമ്പതിയൊക്കെ തോന്നും. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഓരോരുത്തരും ഓരോ തലത്തിലുള്ള കുടുംബത്തിലേക്ക് എത്താൻ കാരണം എന്താണ്? അവരുടെ പൂർവ്വജന്മ കർമ്മങ്ങളാണ്. അതിനനുസരിച്ചുള്ള ഒരു കുടുംബത്തിലാണ് അവര് എത്തുന്നത്. പരാജയമടഞ്ഞ യോഗികളും രണ്ടു തരക്കാരുണ്ട്. തെല്ലൊന്ന് മുന്നേറിയ ശേഷം വീണു പോകുന്നവർ, ഏറെ കാലത്തെ പരിശീലനത്തിന് ശേഷവും തോൽവിയേൽക്കുന്നവർ. കൃഷ്ണാബോധത്തിന്റെ അത്യുന്നത പരിപൂർണത ആർജിക്കലാണ് യോഗാനുഷ്ഠാനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം. അപ്പോ ഇതിനൊക്കെ എക്സാമ്പിൾസ് ശരിക്കും ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. നമുക്ക് ഒരുപാട് യോഗിമാരെ, വിശ്വാമിത്രൻ യോഗം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മേനക വന്ന് വീണു പോകും അല്ലെ. കുറെ കാലം മേനകയുടെ കൂടെ ജീവിച്ച് ഒരു കുട്ടി ഉണ്ടായി. പിന്നെ മേനക പോയി കഴിഞ്ഞ് വീണ്ടും യോഗ ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ എക്സാമ്പിൾസ് ശ്രീമദ് ഭാഗവതത്തില് ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയും ഭഗവാൻ പറയാണ്, അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മ യതീദൃശം. അല്ലെങ്കിൽ ഏറെ കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. അപ്പോ ഒരുപാട് കാലം യോഗ ചെയ്തു അല്ലെ, കൂടുതൽ കാലം, എന്നിട്ടും അദ്ദേഹം വീണുപോയി. എന്നിട്ട് അദ്ദേഹത്തിന് പൂർത്തീകരിക്കാണ്ട് ശരീരം ഉപേക്ഷിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി വീണ്ടും അതുപോലെയുള്ള അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പോയി പിറക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ജന്മം സുദുർലഭമാണ്, വളരെ റെയർ ആണ്. നമ്മുടെ ആത്മീയ ഗുരുവും വിഷ്ണുപാദ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജും ശില പ്രഭുപാദരും അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ജനിക്കാൻ ഇടവന്നത്. കൃഷ്ണന്റെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ജീവിതാരംഭം മുതലേ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പരിശീലനം സിദ്ധിക്കുകയുണ്ടായി. പിന്നീട് അതീന്ദ്രിയ വ്യവസ്ഥയുടെ ക്രമം അനുസരിച്ച് ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയും ചെയ്തു. അപ്പോ ഇവിടെ പറയുന്നത് ശില പ്രഭുപാദരും അദ്ദേഹത്തിന്റെ ഗുരു ആയിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജും അവരൊക്കെ അത്തരത്തിലുള്ള കുടുംബങ്ങളിൽ ജനിച്ചവരാണ്. അങ്ങനെ ജന്മന, അതായത് ജനിക്കുമ്പോൾ തന്നെ അവരെന്താണ് കാണുന്നത്? ഈ ഭക്തിയുത സേവനം അല്ലെ, തന്റെ കുടുംബത്തിലുള്ള അച്ഛനമ്മമാരും അതുപോലെ എല്ലാവരും ചുറ്റിലുള്ളവരെല്ലാം ഭക്തിയുത സേവനം ചെയ്യുന്നതാണ് അവർ കാണുന്നത്. അത് കണ്ടു വളരുന്ന കുട്ടികൾ എന്താണ് സംഭവിക്കുക? പെട്ടെന്ന് ഭക്തിയിൽ പുരോഗമിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കുടുംബത്തിൽ ജനിക്കാൻ സാധിക്കും. അങ്ങനെ വീണു പോകുന്ന യോഗിക്ക് എന്നാണ് പറയുന്നത്. തത്ര തം ബുദ്ധിയോഗം ലഭതേ പൗർവദേഹിക തത്ര തം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യതതേ ച തതോ ഭൂയഃ സംസിദ്ധാ കുരുനന്ദന. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യ അവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. അപ്പോ നമുക്ക് ഈ ഒരു ശ്ലോകം കേൾക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, കുറച്ച് ചെറിയ ചെറിയ കുട്ടികൾ വന്നിട്ട് നമുക്ക് ഓൺലൈനിലൊക്കെ നമുക്ക് ശരിക്കും കാണാൻ ഒരു കുട്ടിയുണ്ട്, എന്താ ഭാഗവത് എന്ന് പറഞ്ഞൊരു കുട്ടിയൊക്കെ, ചെറിയ കുട്ടിയാണ് അല്ലെ. ആ കുട്ടിയൊക്കെ ഭഗവത്ഗീതയും ഭാഗവതം ഒക്കെ അങ്ങനെ അങ്ങ് പറയുമ്പോ ഈ കുഞ്ഞു കുട്ടികളിൽ എവിടെ നിന്നാണ് ഈ ജ്ഞാനം കിട്ടുന്നത്? അതാണ് ഇവിടെ പറയുന്നത്. എന്താ പറയുന്നത്? അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യ അവബോധം തിരിച്ചു കിട്ടുന്നു. അപ്പൊ ആ ദിവ്യ അവബോധം, നമ്മൾ ഈ ആധ്യാത്മികമായിട്ട്
കുറച്ചാണ് ചെയ്യുന്നതെങ്കിലും അടുത്ത ജന്മം എടുത്തു കഴിഞ്ഞാൽ ആ ഒരു അവബോധം നമുക്ക് തിരിച്ചു കിട്ടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടങ്ങുന്നു. അപ്പൊ ആ വ്യക്തി തുടക്കത്തിലേ പ്രയത്നം തുടങ്ങും അല്ലെ. ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ ആ കുട്ടിക്ക് ഉയരാനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഉയർച്ചയ്ക്കുള്ള ഒരു സൗകര്യം ഭഗവാൻ ചെയ്തു കൊടുക്കുന്നു. അതിനുള്ള സാഹചര്യം ആ കുട്ടിക്ക് അവിടെ കിട്ടുന്നു. മുജ്ജന്മത്തിലെ അതീന്ദ്രിയ അവബോധം പുനരുജ്ജീവിപ്പിക്കുന്നതിന് കിട്ടുന്ന നല്ല ജന്മത്തിന് ഉദാഹരണം അത്രേ ഒരു വിശിഷ്ട ബ്രാഹ്മണ കുലത്തിൽ തന്റെ 3-ാം ജന്മമെടുത്ത ഭരത മഹാരാജാവ്. യോഗ പരിശീലനം ഒരിക്കലും നിഷ്ഫലമാകാറില്ലെന്നതിന് തെളിവാണ് ഈ ചക്രവർത്തിയുടെ ജീവിതം. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് യോഗികൾക്ക് കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത കൈവരിക്കുന്നതിന് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നു. അപ്പോ ഭരത മഹാരാജാവ് ജഡഭരതനായിട്ട് വരുന്നു അല്ലെ. ആദ്യം ഭരത മഹാരാജാവ് ഭക്തിയുടെ സേവനം ചെയ്ത് പിന്നെ കാട്ടിൽ പോയി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു മാൻകുട്ടീനെ കാണുകയാണ് ചെയ്യുന്നത്. മാൻകുട്ടീനെ സംരക്ഷിക്കുന്നു. പിന്നെ ആ മാൻകുട്ടീനെ സംരക്ഷിച്ച് മാനിനെ പറ്റി ചിന്തിച്ചുകൊണ്ട് മരിക്കുന്നു അല്ലെ. വാപി സ്മരൻ ഭാവം രജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. അങ്ങനെ ഒരു മാനായിട്ട് അടുത്ത ജന്മം ജനിക്കുകയാണ് ചെയ്യുന്നത്. അതേ ആശ്രമത്തിൽ വരുന്നു. പക്ഷെ ആ മാൻ വേറൊരു മാനുമായിട്ടും സംഘം ചേരാതെ ആധ്യാത്മികമായിട്ടുള്ള ആ പുരോഗതി ആ മാനിന് ആ ഒരു ദിവ്യ അവബോധം ഉണ്ടായിരുന്നു. പിന്നെ ആ ശരീരം ഉപേക്ഷിച്ചതും ജഡഭരതനായിട്ട് ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കേണ്ടായി. ഇപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നമുക്ക് ദിവ്യ അവബോധം തിരിച്ചു കിട്ടുന്നു. നമ്മൾ നല്ലൊരു കുടുംബത്തിൽ പോയി ജനിക്കുകയും അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പൂർണ്ണമായിട്ട് വിജയിക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഈ ഒരു ജന്മത്തില് ഫിസിക്കൽ ആയിട്ടുള്ള അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ജ്ഞാനം ഒരുപാട് നമ്മൾ ശാസ്ത്രജ്ഞനാകുന്നു അല്ലെങ്കിൽ PhD എടുക്കുന്നു. പക്ഷെ ഈ വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം ഡയറക്റ്റ് PhDയിലേക്ക് കടക്കില്ല. അത് നമ്മൾ എന്ത് തന്നെ ചെയ്യണം? LKG UKG 1-ാം ക്ലാസ് 2-ാം ക്ലാസ് അങ്ങനെ കയറി തന്നെ പോകണം. പക്ഷെ ആധ്യാത്മികമായ പുരോഗതി നമ്മൾ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തുടങ്ങിയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എത്ര ഇപ്പൊ ചെയ്യുന്നോ അതിന്റെ ബാക്കിയാണ് ഇനിയൊരു ജന്മം വന്നിട്ട് ചെയ്യേണ്ടതുള്ളൂ. പൂർവാഭ്യാസേന തേനൈവ യദേഹ്യവശോപി സഹ ജിജ്ഞാസുരഭിയോഗസ്യ ശബ്ദബ്രഹ്മാദി വർത്തതേ. മുജ്ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യ അവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പോ മുജ്ജന്മത്തിൽ ബാക്കി വെച്ചതിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് ദിവ്യ അവബോധത്തിൽ എവിടെയും തേടിപ്പോകാണ്ട് തന്നെ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് അതിൽ ആകൃഷ്ടനാകാൻ ഈ യോഗസിദ്ധിയിൽ ആകൃഷ്ടനാകാൻ സാധിക്കും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ് എന്ന് പറയുന്നത്. മുജ്ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടി പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഹരേ കൃഷ്ണ മന്ത്രം നിരന്തരം ഉരുവിട്ടു പോന്നത് കൊണ്ട് മുജ്ജന്മത്തിൽ അദ്ദേഹം വേദോക്തങ്ങളായ ക്രിയാപദ്ധതികളെയും മറ്റും ഇവയെ ശബ്ദബ്രഹ്മപദത്താൽ സൂചിപ്പിക്കുന്നു അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. പരിശുദ്ധി ആർജിക്കാത്ത ഒരാൾക്ക് കൃഷ്ണാബോധ തത്വങ്ങൾ സ്വീകരിക്കാനോ ഹരേ കൃഷ്ണ നാമം ഉച്ചരിക്കാനോ കഴിയുന്നതല്ല. അപ്പൊ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമുണ്ട്. നമ്മളൊക്കെ ഇവിടെ ഈ ഒരു സൂം ടെമ്പിളിൽ അല്ലെ ഈ ഒരു സൂമിനകത്ത് ചേർന്ന് നിന്ന് ഭഗവത്ഗീത കേൾക്കാണ് ഇവിടെ അല്ലെ. നമ്മൾ ഈ ഒരു ജന്മം ചെയ്ത കർമ്മം കൊണ്ടല്ല ഇത് കിട്ടിയിരിക്കുന്നത്. നമുക്ക് പൂർവ്വജന്മത്തിലുള്ള കർമ്മത്തിന്റെ റിസൾട്ടാണ്. നമ്മൾക്കറിയാം ഒരുപാട് പേര് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടും പലർക്കും ഇതിന് ചേരാനോ കേൾക്കാനോ സാധിക്കുന്നില്ല. പക്ഷെ നമ്മൾക്കൊക്കെ താല്പര്യത്തോടു കൂടി അത് കേൾക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്തു വെച്ചതിന്റെ ബാക്കിയാണ് നമ്മൾ ഈ കിട്ടുന്നത്. നമുക്ക് ആ ഒരു സൗഭാഗ്യമാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. പ്രയത്നാദ്യതമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസിദ്ധി തതോ യാതി പരാം ഗതിം. സർവ കൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ടു പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. അപ്പോ ഒരു യോഗിയുടെ ഗതിയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഈ അഷ്ടാംഗ യോഗയിലൂടെ ഒരു യോഗ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി ലക്ഷ്യത്തിലെത്താം. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഒരിക്കലും ഭഗവാൻ പറയുന്നില്ല പെട്ടെന്ന്. ഭഗവാൻ ഭക്തി യോഗയിൽ എന്താ പറയുന്നത്? അജിരേണ, പെട്ടെന്ന് എന്നാണ് പറയുന്നത്. പക്ഷെ യോഗയിലൂടെ വരുമ്പോ അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു യോഗിക്ക് ഒരു ജന്മം കൊണ്ട് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് അതായത് പരിപൂർണമായിട്ട് ഒരു യോഗി ആവാൻ സാധിക്കില്ല എന്ന് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ. സർവ്വ കൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി എത്തിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക്
അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. എണ്ണമറ്റ ജന്മങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങൾ കാരണം സകല മാലിന്യങ്ങളിൽ നിന്നും മായികമായ ദ്വന്ദ്ഭാവനയിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടുമ്പോഴാണ് മനുഷ്യൻ പ്രേമപൂർണമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട യോഗയിലൂടെ അനേക ജന്മം, യോഗ പറയുമ്പോൾ തന്നെ നമ്മൾ എത്രമാത്രം ഇന്ദ്രിയ നിയന്ത്രണം വേണം അതും നമ്മൾ മനസ്സിലാക്കി. എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് ഒരാൾ യോഗിയാകുന്നത്. അപ്പോ എന്നിട്ടും ഭഗവാൻ പറയുന്നു അനേക ജന്മം പരിശ്രമിച്ചാൽ മാത്രമേ അതിൽ പുരോഗതി ഉള്ളൂ എന്ന്. തപസ്സിഭ്യേതികോ യോഗി ജ്ഞാനിഭ്യോപി മതോധികഃ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. തപസ്സിയേക്കാൾ ശ്രേഷ്ഠൻ എത്ര യോഗി? അപ്പൊ ഒരാളെ കമ്പയർ ചെയ്യാണ് ഭഗവാനോട്. തപസ് ചെയ്യുന്ന ആളിനേക്കാൾ ശ്രേഷ്ഠനാണ് ഈ യോഗി ആയിട്ടുള്ള വ്യക്തി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അപ്പൊ ജ്ഞാനികളായിട്ടുള്ളവർ, അതായത് ജ്ഞാനം സിദ്ധിക്കുന്ന ആളുകൾ, അവരെക്കാട്ടിലും അതുപോലെ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവരെക്കാട്ടിലും ശ്രേഷ്ഠനാണ് യോഗി. അതുകൊണ്ട് അല്ലയോ അർജുന, ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ഇവരെക്കാളൊക്കെ ഉയർന്നതായത് കൊണ്ട് ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക എന്ന് ഭഗവാൻ അർജുനോട് പറയാണ്. തപസ്സിയേക്കാൾ ശ്രേഷ്ഠൻ എത്ര യോഗി? ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. യോഗം എന്ന് പറയുമ്പോൾ നമ്മുടെ അവബോധത്തെ പരമസത്യത്തോട് ബന്ധപ്പെടുത്തൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭഗവാനുമായിട്ട് കണക്ട് ആവുക, അതാണ് യോഗ. സംയോജന പ്രക്രിയ പ്രധാനമായി ഫലോദ്ദിഷ്ട കർമ്മങ്ങളിലാകുമ്പോൾ കർമ്മയോഗമെന്നും, പ്രധാനമായി ജ്ഞാനത്തിലായിരുന്നാൽ ജ്ഞാനയോഗമെന്നും, ഭഗവാനുമായി നേരിട്ടുള്ള ഭക്തി ബന്ധത്തിലായിരുന്നാൽ ഭക്തിയോഗമെന്നും പറയുന്നു. അപ്പൊ ഓരോന്നും പറയാണ്. സംയോജന പ്രക്രിയ ഫലോദിഷ്ട കർമ്മങ്ങളിലാകുമ്പോൾ, നമ്മൾ ഫലം ആഗ്രഹിച്ച് പ്രവർത്തിക്കുമ്പോൾ അത് കർമ്മയോഗയാകുന്നു. ജ്ഞാനത്തിലായിരിക്കുമ്പോൾ അത് ജ്ഞാനയോഗ എന്ന് പറയുന്നു. പിന്നെ ഭഗവാനുമായി നേരിട്ട് ഭക്തി ചെയ്യുന്നതിന് ഭക്തിയോഗ എന്ന് പറയുന്നു. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നവനാണ് യോഗികളിൽ വെച്ച് ഏറ്റവും അത്യുത്തമനായ യോഗി. എല്ലാത്തരം യോഗചര്യകളുടെയും ഉച്ചകോടി ഭക്തിയോഗമാണ്. അതിലേക്കുള്ള വഴികൾ എത്രേ മറ്റു യോഗങ്ങൾ. കർമ്മയോഗിയിൽ ജ്ഞാനവും ത്യാഗനിഷ്ഠയും വളരുന്ന സ്ഥിതി എത്രേ ജ്ഞാനയോഗം. അപ്പൊ എന്താണ് ജ്ഞാനയോഗം? കർമ്മയോഗിയിൽ ജ്ഞാനവും ത്യാഗനിഷ്ഠയും വളരുന്ന സ്ഥിതിയാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. ജ്ഞാനയോഗി വിവിധ ശാരീരിക പ്രക്രിയകളാൽ പരമാത്മ ധ്യാനത്തെ വളർത്തിയെടുക്കുകയും മനസ്സ് പരമാത്മാവിൽ ഉറയ്ക്കുകയും ചെയ്യുമ്പോൾ അതിനെ അഷ്ടാംഗ യോഗം എന്ന് പറയുന്നു. ഈ ജ്ഞാനയോഗി ശാരീരിക പ്രക്രിയകളാൽ, അതായത് ഒരുപാട് ഇന്ദ്രിയ നിയന്ത്രണങ്ങളാൽ പരമാത്മ ധ്യാനത്തെ വളർത്തിയെടുത്ത് മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ച് അങ്ങനെ ഇരിക്കുക, അല്ലെ? ആ ഒരു പറഞ്ഞിരിക്കുന്ന ആ ഒരു പോസ്റ്റർ ഉണ്ട്, അതൊക്കെ ചിട്ടയായി പാലിച്ചുകൊണ്ട് ചെയ്യുന്നതിനെയാണ് അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനിൽ എത്തിച്ചേരുന്നതാണ് ഭക്തിയോഗം. എന്നാൽ അതിനെ സൂക്ഷ്മ വിശകലനം ചെയ്യണമെങ്കിൽ മറ്റു യോഗങ്ങളും അറിഞ്ഞിരിക്കണം. ഇപ്പോ ഭക്തി യോഗയിലേക്ക് നമുക്ക് പ്രവേശിക്കണമെങ്കിൽ മറ്റു യോഗങ്ങളും കൂടെ അറിയണം. അതുകൊണ്ടാണ് അതിന് തൊട്ട് മുമ്പത്തെ ചാപ്റ്റർ, അല്ലെ, 7ാമത്തെ അധ്യായം മുതൽ നമ്മൾ ഭക്തി യോഗയാണ് പറയുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് അഷ്ടാംഗ യോഗയെ കുറിച്ച് കൂടി ഭഗവാൻ വിശദീകരിച്ചു തരുന്നത് നമ്മൾ ഭക്തി യോഗയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമ്മൾ മറ്റുള്ള യോഗകളെ കുറിച്ചുകൂടി അറിയണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് നമ്മൾ അടുത്ത, അല്ലെ, ഭക്തി യോഗയിലേക്ക് സ്റ്റെപ്പ് എടുത്ത് വെക്കുന്ന സമയത്ത് ഭഗവാൻ അർജുനോട് പറയുന്ന ശ്ലോകാണിത്. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്ത തമോ മതഃ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്ത തമോ മതഃ. ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? പൂർണ്ണ വിശ്വാസത്തോടെ, ശ്രദ്ധാവാൻ, അല്ലെ? ശ്രദ്ധ എന്ന് പറഞ്ഞാല് സംസ്കൃതം വേർഡില്, നമ്മുടെ മലയാളത്തിൽ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചിരിക്കുക എന്നാണ്, അല്ലെ, കോൺസെൻട്രേഷൻ. പക്ഷെ സംസ്കൃതത്തിൽ ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം എന്നാണ് അർത്ഥം. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യസേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഭജതേ ഇവിടെ പറയുന്നുണ്ട്, അല്ലെ, ശ്രദ്ധാവാൻ ഭജതേ. ആരാണ് വിശ്വാസപൂർവ്വം ഭഗവാനെ ഭജിക്കുന്നത്? അങ്ങനെയുള്ള ആ ഭക്തൻ, അല്ലെ, പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട്, അതായത് ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട്
പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഇതെന്താണിത്? ഇതാണ് ഭക്തിയോഗം അല്ലെ? അപ്പൊ അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അങ്ങനെ ചെയ്യുന്നവനാണ് യോഗികളിൽ, എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി, ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി അവനാണ് എന്ന് പറയുന്നു. എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവൻ, അങ്ങനെയുള്ള യോഗി, അതായത് ഭഗവാനിൽ പരിപൂർണ വിശ്വാസത്തോടുകൂടി ഭഗവാനിൽ നിലകൊണ്ട് ഭഗവാനെ തന്നെ ധ്യാനിച്ച് ഭഗവാന്റെ ദിവ്യ പ്രേമയുദ്ധ ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടുന്ന ആ വ്യക്തിയാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി, ഭഗവാനോട് ദൃഢതമമായി ബന്ധപ്പെട്ടിരിക്കുന്നവൻ. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ വായിച്ചത് അല്ലെ? അപ്പൊ പരമദിവ്യോത്തമായ പുരുഷനായ കൃഷ്ണനിൽ എത്തിച്ചേർന്നതാണ് ഭക്തിയോഗം. അപ്പോ ഇവിടെ എന്താണ് ഈ 47ാമത്തെ ശ്ലോകത്തിൽ അപ്പൊ പറഞ്ഞു തരുന്നത് എന്താണ്? ഏറ്റവും, അതായത് ഭക്തി യോഗയിൽ മുന്നേറുന്നവൻ തന്നെയാണ് യഥാർത്ഥത്തിലുള്ള യോഗി എന്ന് പറയുന്നത് അല്ലെ? അങ്ങനെ പറഞ്ഞ് ഈ അധ്യായം ഭഗവാൻ അവസാനിപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ശ്ലോകത്തിലുള്ള 2 ചോദ്യം കൂടെ നമ്മൾ ക്ലാരിഫൈ ചെയ്യാനില്ലേ? നമുക്ക് 7ാമത്തെ ചാപ്റ്റർ എടുക്കാം, ഇന്ന് തുടങ്ങാം. എന്താണ്? കാറ്റിനേക്കാൾ പിടിച്ചു കെട്ടാൻ പ്രയാസമുള്ളത് എന്താണ്? മനസ്സാണ് അല്ലെ? കാറ്റിനെ പിടിച്ചു കെട്ടാൻ പറ്റില്ല, മനസ്സിനെ പിടിച്ചു കെട്ടാൻ പറ്റില്ല എന്ന് അർജുനൻ പറയുന്നു. എന്തിൽ ആസക്തരായവർക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല? എന്തിലാണ്? എന്തിൽ ആസക്തരായവർക്കാണ് പരിപൂർണത നേടാൻ സാധിക്കാത്തത്? ഭഗവാൻ പറയുന്നുണ്ടല്ലോ അർജുനോട്, മനസ്സിനെ പിടിച്ചു നിർത്താൻ സാധിക്കില്ല എന്ന് പറയുമ്പോ. ആ ശ്ലോകയില്ലേ 30, ഇവിടെ തന്നെ. അതൊരു കാര്യം ചെയ്യും, നമുക്ക് നാളെ നോക്കാം. ഇത് നോക്കി എടുക്കുന്നത് നമുക്ക് സമയം വെറുതെ പാഴാക്കണ്ട. ആരും നോട്ട് ചെയ്തിട്ടില്ലല്ലോ അത്? എന്തിൽ ആസക്തരായവർക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല. ക്ലാസ് എടുക്കുമ്പോ ആരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടോ? എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അത് നമുക്കെന്നാ നാളെ നോക്കാം കേട്ടോ. ഇന്ന് 7ാമത്തെ അധ്യായം എടുക്കാം നമുക്ക്. നമോ ഭഗവതേ വാസുദേവായ. നമ്മൾ 7ാമത്തെ അധ്യായം നമ്മൾ പറഞ്ഞു. ഭഗവത്ഗീതയില് 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗമാണ് അല്ലെ? 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ഭക്തിയോഗം. ഏറ്റവും എന്താ പറയാ, മിഡിലിൽ ഭഗവാൻ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലെ? വളരെ രഹസ്യമായിട്ടുള്ള ജ്ഞാനം, വളരെ ഒരാളും എന്താ പറയാ മിസ് ചെയ്യാതെ കേൾക്കേണ്ടതാണ്. ഇതുവരെ അറ്റൻഡ് ചെയ്തതിന്റെ ഒക്കെ എന്താണ് പറയാ, അതിന്റെ ഒക്കെ ആവശ്യം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയലാണ് അല്ലെ? ഭഗവാൻ ഭക്തിയോഗയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ്. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാം ഭഗവത്ഗീതയിൽ ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ ഭക്തിയോഗം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതില് അധ്യായത്തിന്റെ പേരെന്താണ്? ജ്ഞാനവിജ്ഞാന യോഗം അല്ലെ? 7ാമത്തെ അധ്യായം ജ്ഞാനവിജ്ഞാന യോഗം. ജ്ഞാനവും വിജ്ഞാനവും ലഭിക്കുന്നു. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാജ്ഞാസിസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ അവബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തില് അവസാനം പറഞ്ഞു, ഭഗവാന് എന്താണ് മനസ്സിൽ ഭഗവാനെ തന്നെ ഉറപ്പിച്ച് ഭഗവാന് ഭക്തിയുദ്ധ സേവനം ചെയ്യുന്ന ആ യോഗി മറ്റെല്ലാ യോഗികളെക്കാളും ഉത്തമനായ യോഗിയാണെന്ന് പറഞ്ഞു. ഇനി അത് എങ്ങനെയാണ് അത് സാധിക്കുന്നത്? ഇങ്ങനെ ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? മനസ്സിൽ ഭഗവാനോട് ആസക്തമാക്കുന്നത് എങ്ങനെയാണ്? ആസക്തമായ, അതായത് എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുക. അങ്ങനെ എല്ലാ സംശയങ്ങളും നീങ്ങാം. അങ്ങനെ ഭഗവാനെ അറിയാൻ സാധിക്കുന്ന ആ ഒരു വഴി അതെന്താണ് ഭഗവാൻ പറയാണ്. കേൾക്കുന്നില്ലേ? കൃഷ്ണനിൽ മനസ്സ് സ്ഥിരമായി ഇരിക്കുന്നത് കൊണ്ട് പരമസത്യം എന്തെന്ന് പൂർണ്ണമായി അറിയാൻ കഴിയും. കൃഷ്ണനിൽ സർവ്വ വിഭൂതികളും തികഞ്ഞിട്ടുണ്ട്. പൂർണ്ണവും ശാസ്ത്രാനുസൃതവുമായ ജ്ഞാനം കൃഷ്ണനാണ്. കൃഷ്ണാബോധത്തിന്റെ പൂർണ്ണതയിൽ സംശയാതീതമായ പരമജ്ഞാനം കൃഷ്ണൻ തന്നെ എന്ന് മനസ്സിലാവും. കൃഷ്ണനിൽ നിന്നോ കൃഷ്ണാബോധം ഉദിച്ച ഭക്തനിൽ നിന്നോ കേൾക്കുന്നത് കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ ശാസ്ത്രം ഗ്രഹിക്കാൻ കഴിയൂ. കൃഷ്ണാബോധ യോഗാനുഷ്ഠാനം കൊണ്ട് മാത്രം പരമസത്യം, ജീവാത്മാക്കൾ, ഭൗതിക പ്രകൃതി
എന്നിവയെക്കുറിച്ചും അവയുടെ നാനാവിധങ്ങളായ ആവിഷ്കാരങ്ങളെ കുറിച്ചുമുള്ള എല്ലാ അറിവും തനിയെ ലഭിക്കും. ഇപ്പൊ ഭഗവാനിൽ മനസ്സ് സ്ഥിരമാക്കിയാൽ മാത്രമേ നമുക്ക് പരമസത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭഗവാനിലാണ് എല്ലാ വിഭൂതികളും ഉള്ളത് അല്ലെ. എല്ലാ ശാസ്ത്രവും ഭഗവാൻ ഭാഗവതത്തിൽ പറയുന്നു, തേനെ ബ്രഹ്മഹൃദായ ആദികവയെ അല്ലെ. ഭഗവാൻ നേരെ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കാണ് ബ്രഹ്മാവിന് ആ ജ്ഞാനം പകർന്നു കൊടുത്തത്. അപ്പൊ ഭഗവാനിലാണ് ആ ജ്ഞാനം ഉള്ളത്. അതുപോലെ തന്നെ ഭഗവത്ഗീത 15-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകം ഇതിലെന്താ പറയുന്നത്? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനമപോഹനംശ. എന്നിൽ നിന്നാണ് സ്മൃതി, വിസ്മൃതി, അതുപോലെ ജ്ഞാനം ഒക്കെ ലഭിക്കുന്നത് അല്ലെ. വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവച. ഭഗവാനാണ് വേദങ്ങൾ ഉണ്ടാക്കിയതും വേദങ്ങളിലൂടെ അറിയേണ്ടതും ഭഗവാനെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്? എല്ലാ അറിവും പൂർണ്ണമായിട്ട് കിട്ടും. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമ്യശേഷതഃ യജ്ഞാത്വാ നേഹ ഭൂയോന്യ ജ്ഞാതവ്യമവശിഷ്യത്തെ. വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും പറയുമ്പോൾ എന്താണ്? മെറ്റീരിയൽ ആൻഡ് ആധ്യാത്മികം അല്ലെ. മെറ്റീരിയൽ ആയിട്ടുള്ളത്, അതായത് ഈ ഭൗതികമായതിനെ കുറിച്ചും അതീന്ദ്രിയമായതിനെ കുറിച്ചും ആധ്യാത്മികമായതിനെ കുറിച്ചും ഭഗവാൻ വിശദീകരിച്ചു തരാം എന്നാണ് പറയുന്നത്. അത് അറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പോ ഈ രണ്ട് അറിവും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അർജുന നീ പൂർണ്ണ അഭിജ്ഞനായി അല്ലെ, മുഴുവൻ അറിവ് ഉള്ള ആളായി മാറി. വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. ഭൗതിക പ്രപഞ്ചത്തെയും അതിനു പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടാവില്ല അല്ലെ. അപ്പൊ നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ ചോദ്യം ഉണ്ടാവും. എനിക്കറിയില്ല, ചോദ്യം എന്റെ കയ്യിലില്ല. അപ്പൊ ഇതൊക്കെ ചിലപ്പോൾ പോയിന്റ് ഉണ്ടാവാം. ഭൗതിക പ്രപഞ്ചത്തെയും അതിനു പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. ഭഗവാനിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ഭക്തന് മാത്രമേ സമ്പൂർണ്ണ ജ്ഞാനം നേടാൻ കഴിയൂ. അപ്പോ ശിഷ്യ പരമ്പര സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്, ഭഗവാനിൽ നിന്ന് അല്ലെ. ഭഗവാൻ പറഞ്ഞു, തേനെ ബ്രഹ്മകൃതായ ആദികവയെ. ആദ്യത്തെ ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മാവിന് ജ്ഞാനം ഭഗവാനാണ് പകർന്നു കൊടുത്തത്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് അത് ഫ്ലോ ചെയ്യുന്നത്. സ്റ്റാർട്ട് ഭഗവാനിൽ നിന്നാണ്. അങ്ങനെയുള്ള ഒരു ഭക്തന് മാത്രമേ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും സാധിക്കുള്ളൂ. എല്ലാത്തരം അറിവിന്റെയും ഉറവിടവും സർവത്തിനും കാരണഭൂതനും വിവിധ യോഗാനുഷ്ഠാനങ്ങളുടെ ഏകലക്ഷ്യവും എന്തെന്നറിയാൻ തക്ക ബുദ്ധിശക്തിയെങ്കിലും ഒരാൾക്കുണ്ടാകണം. അപ്പോ അതിനുള്ള ഒരു ബുദ്ധിശക്തി അതും ആരാണ് തരുന്നത്? ദദാമി ബുദ്ധിയോഗം തം. ഭഗവാൻ പറയുന്നുണ്ട്, യേശാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. ഭഗവാൻ തരുന്നതാണതല്ലേ. അതിനെന്ത് വേണം? നമ്മൾ ഭഗവാനെ അറിയണം. സർവ്വ കാരണങ്ങൾക്കും കാരണം എന്തെന്ന് അറിഞ്ഞാൽ അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. പിന്നെ അറിയാൻ ഒന്നും ബാക്കിയില്ല. വേദങ്ങളിൽ ഉണ്ടകോപനിഷത്ത് പറയുന്നു, ഭഗവാനാണ് സർവ്വ കാരണങ്ങൾക്കും കാരണം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയാനായിട്ട് ബാക്കിയില്ല. ഇത് ഇമ്പോർട്ടൻറ്റ് ശ്ലോകമാണ്, 3-ാമത്തെ ശ്ലോകം. അതുപോലെ ഞാൻ ഒരു ശ്ലോകം ചൊല്ലിയിട്ടിട്ടുണ്ട്, അത് എല്ലാവരും പഠിക്കണം കേട്ടോ. അതും ഇമ്പോർട്ടൻറ്റ് ശ്ലോകമാണ്. അപ്പൊ ഇനി 2 ദിവസം കൂടുമ്പോൾ ഞാൻ ഓരോരോ ശ്ലോകം ചൊല്ലിയിട്ടാ പഠിക്കാൻ പറ്റുമോ? ഞാൻ ആദ്യത്തെ ശ്ലോകം കഴിഞ്ഞ് പിന്നെ കുറച്ച് ഗ്യാപ്പ് എടുത്തു പോയി, മറന്നുപോയി, അതാണ്. അപ്പൊ ഇടയ്ക്ക് 2 ദിവസം കൂടുമ്പോ ഓരോ ശ്ലോകം ചൊല്ലിയിട്ടെ, ഞാൻ പഠിക്കാൻ പറ്റുമോ? ഓക്കെ. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേതി തത്വതഃ. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേതി തത്വതഃ. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പോ ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളായിരിക്കും ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം പഠിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ അല്ലെ, 1000-ൽ ഒരാൾ പോലെ കുറെ ആളുണ്ടാവും അല്ലെ. അങ്ങനെയുള്ള ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളോ മറ്റോ ആണ് എന്നെ തികച്ചും അറിയാൻ ശ്രമിക്കുന്നുള്ളൂ അല്ലെ. ഭഗവാനെ
ഒരാളിലെ ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ഒന്നിലേറെ പേർക്ക് എന്നെ അറിയാൻ പറ്റുന്നില്ല. കുറേ പേരുണ്ട്, നമ്മള് കോടാനുകോടി ജീവാത്മാക്കളുണ്ട് അല്ലെ. പക്ഷെ 1000-ൽ ഒരാൾക്കാണ് ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം അറിയാനൊരു താല്പര്യം ജനിക്കുന്നത്. ഈ താല്പര്യം ജനിക്കുന്ന അവരിൽ തന്നെയും 1000-കണക്കിന് ആളുകളിൽ ഒരാളാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. അവർക്കാണ് സാധിക്കുന്നുള്ളൂ. കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്കൊഴികെ മറ്റാർക്കും അവിടുത്തെ യാഥാർത്ഥ്യം അറിയാൻ വയ്യ. ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ഠയത്രേ കൃഷ്ണൻ. സർവ കാരണങ്ങൾക്കും കാരണഭൂതനായ സർവവ്യാപിയായ കൃഷ്ണന്റെ അചിന്ത്യങ്ങളും ദിവ്യങ്ങളുമായ ഗുണങ്ങളുടെ പ്രഭാവം, ഐശ്വര്യം, യശസ്, ശക്തി, സൗന്ദര്യം, നാണം, ത്യാഗം എന്നിവ കുറച്ചെങ്കിലും അറിയാൻ അവിടുത്തെ ശുദ്ധഭക്തന്മാർക്കേ കഴിയൂ. സ്ഥൂല ഇന്ദ്രിയങ്ങൾ കൊണ്ട് കൃഷ്ണനെ അറിയുവാൻ ആർക്കും സാധ്യമല്ല. പ്രേമപൂർവ്വം തന്നെ സേവിക്കുന്നവരിൽ കരുണ തോന്നി അവിടുന്ന് അവർക്ക് സ്വയം തന്നെ വെളിപ്പെടുത്തുന്നു. ഭക്തിരസാമൃത സിന്ധു 1-2-234. ഇത് ഭക്തിരസാമൃത സിന്ധുവിലെ ഒരു ശ്ലോകം ഉണ്ട്. എന്താണ്? അഥ ശ്രീകൃഷ്ണ നാമാദി ഭവേത്രാഹ്യമിന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതഃ. ഇതാണ് ഭക്തിരസാമൃത സിന്ധുവിലെ 1-2-234 എന്നുള്ള ശ്ലോകം. അതെന്താ പറയുന്നത്? നമ്മുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക്, സേവോൻ മുഖേഹി ജിഹ്വാദോ, സ്റ്റാർട്ടിങ് അവിടെയാണ് അല്ലെ. ജിഹ്വ കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അത് എന്തൊക്കെയാണ് ആ ജിഹ്വ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സർവീസ്? ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കീർത്തിക്കുക, ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കുക, അതുപോലെ ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രങ്ങൾ പഠിക്കുക. പിന്നെയോ ഭഗവാന്റെ പ്രസാദം, ഭഗവാന് നിവേദിച്ച ഉച്ഛിഷ്ട ഭോജനം, അത് ഏറ്റവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ നേരത്തെയുള്ള ക്ലാസ്സിൽ പറഞ്ഞു എന്നാണ് എന്റെ ഓർമ്മ. നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മം, ഭാഗവതം ക്ലാസ്സിലാണ് തോന്നുന്നു പറഞ്ഞത്. അപ്പോ നാരദ ബ്രഹ്മർഷിയായി മാറാൻ സാധിച്ചത് ഈ യോഗി സന്യാസി മര്യന്മാരുടെ, അതായത് ശുദ്ധഭക്തന്മാരുടെ ഉച്ഛിഷ്ട ഭോജനം ലഭിച്ചതിലൂടെയാണെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ഒരു ഭക്തന് മാത്രമേ സാധിക്കുള്ളൂ. ഭക്തനാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ശ്രവണം, കീർത്തനം അല്ലെ. നമ്മൾ ആദ്യം ശ്രവിക്കണം, ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയണം. ആദ്യം ആരിൽ നിന്ന് അറിയണം? അത് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളിൽ നിന്ന് നമ്മൾ കേട്ടറിയണം. പിന്നെ നമ്മൾ ഭഗവാനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞതുപോലെയുള്ള ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഭക്തിയിൽ ഡെവലപ്പ് ചെയ്യാനും സാധിക്കും. ഭൂമിരാപോ വായു ഖമ്മനോ ബുദ്ധിരേവ ച അഹങ്കാരമിതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടതാ. ഇതിൽ കുറെ ഇമ്പോർട്ടന്റ് ശ്ലോകം ഉണ്ട്. നമുക്ക് ചിലത് മാത്രം ചൊല്ലാം അല്ലെ. എല്ലാം ചൊല്ലിയാൽ നമ്മുടെ സമയം കുറെ പോകും. ചൊല്ലണോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഭൗതിക പ്രകൃതി എന്തൊക്കെയാണ്? 8 എണ്ണം എന്ന് പറയുന്നു ഭഗവാൻ. എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം. ഇതില് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഈ 5 എണ്ണം ചേർന്നതാണ് നമ്മുടെ ഈ ഭൗതിക ശരീരം. പിന്നെ മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം ഇത് 3ഉം എല്ലാ ജീവാത്മാവിന്റെയും കൂടെയുള്ളതാണ് അല്ലെ. പക്ഷെ ഈ 8 എണ്ണവും എന്താണ്? ഭൗതിക പ്രകൃതിയാണെന്ന് പറയുന്നത്. ഈ 8ഉം നമ്മുടെ കൂടെ ഉണ്ട്. ഇതിൽ നമ്മുടെ ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും, ഇത് 2 എണ്ണമാണ് ഇവിടെ ഉള്ളത്. സ്ഥൂല ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഈ 5 എണ്ണം കൊണ്ടാണ്. സൂക്ഷ്മ ശരീരമാണ് മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം ഈ 3 എണ്ണം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാവിന്റെ കൂടെ പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു സാധനമാണ്. സ്ഥൂല ശരീരം അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഈ 5 എണ്ണം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ എന്ത് ചെയ്യും? ഒന്നിക്കില് ദഹിപ്പിക്കും, അല്ലെങ്കിൽ കൊണ്ടുപോയി കുഴിച്ചിടും അല്ലെ. കുറെ പേര് കുഴിച്ചിടുന്നവരുണ്ടാവും, കുറെ പേര് ദഹിപ്പിക്കുന്നവരുണ്ടാവും. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിലൂടെ ആ 5 എലമെന്റ്സിലേക്കും പോയി ചേരും എന്നാണ് പറയുന്നത്. പക്ഷെ മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം ഇത് സൂക്ഷ്മ ശരീരമാണ്. ഇത് ജീവാത്മാവിന്റെ കൂടെ ഓരോ ശരീരത്തിലേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ മനസ്സും ബുദ്ധി, വിദ്യാഹങ്കാരം ഇതാണ് ജീവാത്മാവിനെ ഓരോ ശരീരത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നവരെന്നാണ് പറയുന്നത്. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി കൃഷ്ണന്റെ പൂർണ്ണ രൂപവിസ്തരണം 3 വിഷ്ണു രൂപങ്ങൾ കൈക്കൊള്ളുന്നു. ഏതൊക്കെയാണ് ആ വിഷ്ണു രൂപങ്ങള്? പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള 3 വിഷ്ണു രൂപങ്ങൾ ഏതൊക്കെയാണ്? പറയാൻ പറ്റുമോ? കാരണോദകശായി വിഷ്ണു, ക്ഷീരോത്പകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു. ഗർഭോദകശായി വിഷ്ണു.
ഹരികൃഷ്ണ. ആദ്യത്തേത് മഹാവിഷ്ണു. മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നു. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപ്പോകുന്ന ഗർഭോദകശായി വിഷ്ണുവാണ് രണ്ടാമത്തെ മൂർത്തി. മൂന്നാമത്തെ മൂർത്തി ക്ഷീരോദകശായി വിഷ്ണു. പ്രപഞ്ചവ്യാപ്തമായ പരമാത്മാവാണ് അവിടുന്ന്. ഭഗവത് ശക്തികളിൽ ഒന്നിന്റെ ക്ഷണികമായ ഒരു ആവിർഭാവമാണ് ഈ ഭൗതിക ലോകം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെ പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നു. ഇവയാണ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഇതൊക്കെ ചിലപ്പോൾ ചോദ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത് ഈ പഞ്ചമഹാഭൂതങ്ങളിലാണ്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവയുടെ പ്രത്യക്ഷീ ഭാവങ്ങളത്തെ ഈ മഹാഭൂതങ്ങൾ. അപ്പൊ ഇന്ദ്രിയ വിഷയം അതെന്തൊക്കെയാണ്? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഇത് 5 എണ്ണം അല്ലെ. 5 പഞ്ചമഹാഭൂതങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. ഇന്ദ്രിയങ്ങളും ഉണ്ട് അല്ലെ. കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ഉണ്ട്. അതിവിടെ പറഞ്ഞിട്ടില്ല. ഭഗവാൻ കൃഷ്ണന്റെ വിസ്തരണങ്ങളായ ഈ 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. ഈ മൂർത്തികളെ അവതാരങ്ങൾ എന്ന് പറയുന്നു. മാനസിക പ്രവർത്തനങ്ങളിൽ കൗതുകം കൊള്ളുന്ന തത്വചിന്തകരും പൂർണ്ണമായ ജ്ഞാനം നേടാനാവാത്തത് ഏതൊന്നിന്റെയും മൂലകാരണമായ കൃഷ്ണനെ അറിയാത്തത് കൊണ്ടാണ്. അപ്പോ ഭഗവാനെ അറിയാതെ ജ്ഞാനം പൂർണ്ണമാവില്ല അല്ലെ. ഭഗവാനെ മനസ്സിലായാൽ മാത്രമേ പൂർണ്ണ ജ്ഞാനമാവുകയുള്ളൂ. എത്ര വലിയ ജ്ഞാനിയാണ്, എത്ര വലിയ അറിവുള്ള ആളാണ്, സ്കോളർ ആണ് ഭൗതിക പ്രകൃതിയിൽ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ. 2 PhD ഉണ്ട്, 4 PhD ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്നും കാര്യമില്ല. ഭഗവാനെ അറിഞ്ഞില്ലെങ്കിൽ ആ വ്യക്തിയുടെ ജ്ഞാനം എന്താണ്? ഒരു വില കുറഞ്ഞ ജ്ഞാനമാണ്. അത് വലിയ കാര്യമൊന്നുമില്ല. ഈ ശരീരം നശിക്കുന്നതോടെ തീർന്നു അത്. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ ഏതം ധാര്യതേ ജഗത്. ഇതും ഇമ്പോർട്ടന്റ് ശ്ലോകയിൽ വരുന്നതാണ്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടെ ഉണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ഇപ്പോ നമ്മൾ ഓരോരുത്തരും അല്ലെ, ഈ ജീവാത്മാക്കളെയാണ് ഇവിടെ പറയുന്നത്. എന്താ ഇവിടെ പറയുന്നത്? ഇവയ്ക്ക് പുറമെ, അതായത് ഈ ഭൗതിക അഷ്ടപ്രകൃതി, ഭഗവാന്റെ അഷ്ടപ്രകൃതി പറഞ്ഞു അല്ലെ. ഭൂമിരാപോ നലോ വായു ഖം മനോ ബുദ്ധി രേവച. അപ്പൊ ഈ അഷ്ടപ്രകൃതിക്ക് പുറമെ മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടെ ഉണ്ട് എന്ന് പറയുന്നു. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ, അതായത് ഭൂമി, രാപോ, അധമ പ്രകൃതി അല്ലെ, ആ ഭൗതിക പ്രകൃതിയെ ബാഹ്യശക്തിയായിട്ടാണ് പറയുന്നത്. ആ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന, അവരുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ഇപ്പൊ നമ്മൾ ജീവാത്മാക്കളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇത് 2 തരം ശക്തി. ഒന്ന് ബഹിരംഗ ശക്തി, മറ്റൊന്ന് അന്തരംഗ ശക്തി. പിന്നെ ഒരെണ്ണം ഉള്ളത് തടസ്ഥ ശക്തി. ഈ ബഹിരംഗ ശക്തിയാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭൂമി രാപോ നലോ വായു ഖം മനോ ബുദ്ധി രേവച എന്ന് പറയുന്ന ഇത് എന്താണ്? ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. പിന്നെ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് എന്താണ്? ആധ്യാത്മിക ലോകമാണ്. ഭഗവാന്റെ ആധ്യാത്മിക വൈകുണ്ഠങ്ങളൊക്കെയാണ്. ഒരുപാട് വൈകുണ്ഠം ഉണ്ട് അല്ലെ. ഇത്തരത്തിലുള്ള വൈകുണ്ഠ ലോകം, ആധ്യാത്മിക ലോകത്തെയാണ് അന്തരംഗ ശക്തി നയിക്കുന്നത്. പിന്നെ തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ ഇതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള നമ്മൾ ജീവാത്മാക്കളെയാണ് പറയുന്നത്. ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന് ഉത്തമ പ്രകൃതിയായ ജീവസത്തകളെ കൂടാതെ പ്രവർത്തിക്കാനുള്ള ശക്തിയില്ല. ഇപ്പൊ ജീവാത്മാക്കളെ കൂടാതെ ഭൗതിക പ്രത്യക്ഷ പ്രപഞ്ചത്തിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു. ദൈവവും ജീവാത്മാക്കളും എല്ലാ പ്രകാരത്തിലും തുല്യരാണെന്ന മലിനവും തെറ്റായതുമായ അഭിപ്രായത്തിന് വിധേയരായതുകൊണ്ടാണ് പരിമിത ജ്ഞാനമുള്ള അദ്വൈതികൾ ഇങ്ങനെ വാദിക്കുന്നത്. ജീവസത്തകൾ അവിടേക്ക് അധീനരും ഗുണം കൊണ്ട് ഭഗവാന്റെ ഇതിനോട് തുല്യരായതിനാൽ അവർ കൃഷ്ണന്റെ ഉത്കൃഷ്ട ശക്തിയാകുന്നു. ഭഗവത്ഗീതയുടെ ദൃഷ്ടിയിൽ ജീവസത്ത കൃഷ്ണന്റെ വിവിധ ശക്തികളിൽ ഒന്ന് മാത്രമാണെന്ന് സ്പഷ്ടം. അപ്പോൾ ജീവാത്മാക്കൾ മമൈവാംശോ ജീവലോകെ, ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തികളിൽ ഒന്ന് മാത്രമാണ് ജീവാത്മാക്കൾ. ഏതദ്യോനീനി ഭൂതാനി സർവാണീത്യുപധാരയാ അഹം കൃഷ്ണസ്യ ജഗതഃ പ്രഭവഃ പ്രളയസ്തഥാ. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്. ആധ്യാത്മികവും ഭൗതികവുമായി ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉദ്ഭവവും വിനാശവും ഞാൻ തന്നെ എന്ന് നിശ്ചയമായും അറിയുക. അപ്പോ ഈ സൃഷ്ടിയിലുള്ള എല്ലാറ്റിന്റെയും ഉറവിടം ഈ 2 ശക്തികൾ. ഏത് 2 ശക്തികളാണിത്? ഒന്ന് ബഹിരംഗ ശക്തി, മറ്റൊന്ന് തടസ്ഥ ശക്തി അല്ലെ. ആധ്യാത്മികവും ഭൗതികവുമായി ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉദ്ഭവവും വിനാശവും ഞാൻ തന്നെ എന്ന് നിശ്ചയമായും അറിയുക. അപ്പൊ ഭഗവാനാണ് എല്ലാം അല്ലെ. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതാഃ. ഭഗവാൻ എന്നാണ് എല്ലാം, ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള എല്ലാം ഉണ്ടായിട്ടുള്ളത്
ഭഗവാൻ നിന്നാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട് 10ാമത്തെ അധ്യായത്തിൽ 8ാമത്തെ ശ്ലോകം. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും മൂല കാരണം. ജീവാത്മാവാകുന്ന ഒരു ചെറിയ ഭഗവത് അംശത്തിന് അമ്പരചുംബിയായൊരു കെട്ടിടമോ വലിയ ഫാക്ടറിയോ ഒരു മഹാനഗരം തന്നെയോ നിർമ്മിക്കാൻ കഴിഞ്ഞേക്കാം, എങ്കിലും അതിനൊരു മഹാപ്രപഞ്ചം സൃഷ്ടിക്കാൻ സാധ്യമല്ല. അതായത് നമുക്കിപ്പോ അറിയാം, നമ്മൾ വലിയ വലിയ കൺസ്ട്രക്ഷൻസ് ഒക്കെ ചെയ്യുന്ന ആളുകളാണ് അല്ലെ. നമ്മൾ ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ പാം ഐലൻഡ്, പാം ബീച്ചൊക്കെ കാണാം, നമുക്ക് എന്തൊരു ഭംഗിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ എന്താണ്, അവർക്കൊരു പ്രപഞ്ചം സൃഷ്ടിക്കാൻ സാധിക്കില്ല, ഭഗവാന് മാത്രമേ അത് സാധിക്കുള്ളൂ. അതുപോലെ ഇവിടെ പറയുന്നു, ബാല്യത്തിൽ നിന്ന് യൗവനത്തിലുള്ള ശരീരത്തിന്റെ പരിണാമം സാധ്യമാക്കുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിന് വളർച്ച എന്ന് പറയുന്ന ഒന്ന് ഉണ്ടാവുന്നത് അതില് ജീവാത്മാവ് ഇരിക്കുന്നത് കൊണ്ടാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകാണിത്. മത്തഃ പരതരം നാന്യ കിഞ്ചിദസ്തി ധനഞ്ജയ മൈ സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഇവിടെ പലതരം എന്നാണുള്ളത്, പരതരം എന്നാണ്. എല്ലാവർക്കും ഒരു പ്രാവശ്യം ഈ ശ്ലോകം ചൊല്ലാം. മത്തഃ പരതരം നാന്യ കിഞ്ചിദസ്തി ധനഞ്ജയ. മത്തഃ പരതരം നാന്യ കിഞ്ചിദസ്തി ധനഞ്ജയ. എല്ലാവരും ചൊല്ലൂ. മത്തഃ പരതരം നാന്യ കിഞ്ചിദസ്തി ധനഞ്ജയ മൈ സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. മൈ സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഡിക്ലെയർ ചെയ്യാണ്, അല്ലെങ്കിൽ പറയാണ് ഭഗവാൻ അർജുനോട്. ഭക്തിയോഗ സ്റ്റാർട്ട് ചെയ്തു അല്ലെ. എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. ഭഗവാനെ പറയുന്നത് അസമൂർജൻ എന്നാണ്. ഭഗവാന് സമനായിട്ടും ആരുമില്ല, ഊർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഉപരിയായിട്ടും ആരുമില്ല. ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഒരു മുത്തുമാല കാണുകയാണെങ്കിൽ അതിൽ നമുക്ക് എന്തേ കാണാൻ സാധിക്കുള്ളൂ, മുത്തുകൾ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ അല്ലെ. ഇടയിലൂടെ പോകുന്ന നൂലിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ അതുപോലെയാണ് ഇടയിൽ നൂലായിട്ടാണ് ആരുള്ളത്, ഭഗവാൻ അല്ലെ. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. പരമസത്യം ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നാണ് ഭഗവത്ഗീത സിദ്ധാന്തിക്കുന്നത്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹം. ആദിദേവനും അനന്തസാഗരവും സച്ചിദാനന്ദമൂർത്തിയുമായ കൃഷ്ണ ഭഗവാനാണ്. ആദ്യത്തെ ജീവാത്മാവെന്ന നിലയിൽ ബ്രഹ്മാവ് ദേവന്മാരിലും മനുഷ്യരിലും മൃഗങ്ങളിലും വെച്ച് ശ്രേഷ്ഠനാകുന്നു. പരമദിവ്യോത്തമ പുരുഷനെ അറിയുന്നവന് മാത്രമേ ജനിമൃതികളുടെ ബന്ധങ്ങളെ അതിജീവിക്കാൻ കഴിയൂ. അപ്പോ ഇവിടെ ഭഗവാനോളം ശ്രേഷ്ഠനായിട്ട് മറ്റൊരു ശക്തിയില്ല, മറ്റൊരാളില്ല എന്നിവിടെ ഡിക്ലെയർ ചെയ്യുന്ന ഒരു ശ്ലോകമാണ്. ഇത് ഭഗവാൻ തന്നെ പറയുന്ന ഒരു ശ്ലോകമാണ്. ഭഗവാനെ കുറിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്, എല്ലാവരും പഠിക്കേണ്ട ശ്ലോകമാണ്. ഹരേ കൃഷ്ണ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. വാഞ്ചാ കൽപതരൂപേശ്ച കൃപാ സിന്ധുഭേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവന്തി की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्ण. ശ്രീ കൃഷ്ണ. ഓ ക്വസ്റ്റ്യൻസ് ഇല്ലല്ലോ, ചോദിക്കാൻ അടുത്ത ക്ലാസ് നോക്കാം അല്ലെ. ഈ അധ്യായത്തിന്റെ ചോദ്യം മാതാജി ഇന്ന് ഇടുവായിരിക്കും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ചോദ്യം നോക്കാം. മറ്റേ ചോദ്യം ഒരെണ്ണം ഞാൻ നാളെ പറഞ്ഞുതരാം കേട്ടോ. അത് നോക്കിയിട്ട് വേണം, എനിക്ക് ഓർമ്മയില്ല, ഞാൻ ക്ലാസ് എടുക്കുമ്പോ ഓർത്തിട്ടില്ല.